മുപ്പത് കൊല്ലമായിട്ട് ആൾത്താമസം ഇല്ലാതിരുന്ന ഒരു വില്ലേജ് ആട്ടോ ഇത്. അപ്പോൾ വീണ്ടും കല്ലുകൾ വന്ന് വീണേക്ക്, ഇതിൻ്റെ മുകളിൽ നിന്ന് കല്ലിങ്ങനെ ഉരുണ്ട് വീഴേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പോഡി ഗഡ്വാൾ എന്ന് പറഞ്ഞ ജില്ലയിലെ ലാൻഡ്സ്ഡൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10-30 കിലോമീറ്റർ ഉള്ളിലായിട്ടുള്ള ഒരു ഹോം സ്റ്റേയിലാണ്. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇവിടെ ഉള്ള വില്ലേജും അതുപോലെ ഇവിടെ ഈ ഹോം സ്റ്റേയും ഇതിനടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണാം, നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മൾ ലാൻഡ്സ്ഡൗൺ പോയി എക്സ്പ്ലോർ ചെയ്തു, തിരിച്ചിവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു. ഞാൻ ഈ ഹോം സ്റ്റേ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അതുപോലെ നമ്മൾ ചെറിയൊരു ട്രക്കിങ്ങൊക്കെ പ്ലാൻ ഉണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ ഋഷികേശിലേക്ക് തന്നെ തിരിച്ചു പോകും. എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രാവിലെ സമയം 6:30-7 ആവുന്നു. ഇവിടുത്തെ സൺറൈസ് എത്ര മണിക്കാണെന്ന് ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു, അപ്പോൾ 7:20 എന്നാണ് പറഞ്ഞത്. അപ്പോൾ 6:30 എണീറ്റു റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് പുറത്തോട്ടുള്ള വ്യൂ കാണണ്ടേ? ഇതുണ്ടല്ലേ, ഞാൻ പുറത്തുനിന്ന് അധികം സംസാരിക്കണം, കാരണം അപ്പുറത്തെ റൂമിലൊക്കെ ഗസ്റ്റുകളുണ്ട്. ഒന്നാമത് ഞാൻ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയാണല്ലോ. ഇതാണ് വേറെ ഹാള്. പുറത്തോട്ടുള്ള കാഴ്ച ഉണ്ടോ? ദേ ആ ഒരു ഭാഗത്തായിരിക്കും സൺറൈസ്. കണ്ടില്ലേ ഇവിടുത്തെ മുസമ്പീൻ്റെ മരങ്ങളൊക്കെ ഉണ്ടോ? താഴെയുള്ള വ്യൂ ഉണ്ടോ? കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഭംഗിയായിരിക്കും സൺറൈസ് കാണാം. നമ്മളിപ്പോൾ കഴിഞ്ഞ 2-3 വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ സൺസെറ്റ് ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഒത്തിരി ദിവസമായി സൺറൈസ് ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സൺറൈസ് കാണുകയാണ്. നമുക്കിതിൻ്റെ ഒരു ടൈം ലാപ്സ് കൂടെ എടുക്കാം. നമുക്ക് ലാൻഡ്സ്ഡൗണിൽ വരുമ്പോൾ ഇങ്ങനെ ഉള്ളിൽ പോയി താമസിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ചോയ്സ് ആട്ടോ. ഇതേ ഞാനിവരുടെ ടെറസിലോട്ട് കയറിട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? നല്ല തണുപ്പായി, അതുകൊണ്ടാണ് ഞാൻ ക്യാബ് വിട്ടത്. പുറത്തേക്ക് ഇറക്കിയപ്പോൾ നല്ല തണുപ്പാണ്, കൈയൊക്കെ മരവിക്കുന്നു. ഇതേ പലതരത്തിലുള്ള, ഇവിടെ അവർ പറയുന്നത് പലതരത്തിലുള്ള ഈ മുകളിലും മഞ്ഞ് വീണ് കഴിയുമ്പോൾ താഴേക്ക് ഇതുപോലുള്ള പലതരത്തിലുള്ള പക്ഷികളൊക്കെ വരും, ബേഡ് വാച്ചിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമെന്നൊക്കെ പറഞ്ഞ്. ഇത് ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ വീടുകളൊക്കെ കാണാം. റോഡ് ഇതിൻ്റെ മുകളിൽ തന്നെ കേട്ടോ. ലാൻഡ്സ്ഡൗണിലേക്ക് പോകുന്നത് നമ്മളവിടുന്ന് വണ്ടി അവിടെ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് ഇറക്കി വന്നത്. കണ്ടില്ലേ, അതുപോലെ നമ്മളിവിടെയുള്ള ഒരു ഏതൊരു മരയാണ് ഇന്ന് ട്രക്ക് ചെയ്യാൻ പോകുന്നത്. അതുപോലെ താഴെ ഒരു വില്ലേജും ഉണ്ട്, അതൊക്കെ നമുക്കിന്ന് കാണണം. ആദ്യം നമുക്ക് ഇവിടുത്തെ സൺറൈസ് കണ്ടിട്ടാവാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സൺറൈസ്? അടിപൊളിയായില്ലേ? അടിപൊളി വിഷ്വലുകൾ കിട്ടി. സംഭവം ഇത് നല്ല കളർഫുള്ളാണ്. ഞാൻ തണുപ്പായ കണ്ടത് ഗ്ലൗവൊക്കെ എടുത്തിട്ടു. കണ്ടില്ലേ അടിപൊളി വ്യൂ ആട്ടോ. ഇവിടുന്ന് ഇവിടെ 1000 രൂപയാണ് റൂമിന് വിത്ത് ഫുഡ്. രാത്രിയിലെ ഫുഡും രാവിലത്തെ ഫുഡും അടക്കം. ഇത് ഇവിടെയും പൈൻ മരങ്ങളൊക്കെ കാണാം കേട്ടോ. അതേത് ഉണ്ടോ? ഇതൊക്കെ പൈൻ മരങ്ങളാണ്. അപ്പുറത്ത് നല്ല അടിപൊളി സൺറൈസും. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോ അല്ലേ, അവിടെ ഇങ്ങനെ കറക്റ്റ് നമുക്ക് മഞ്ഞ് മലനിരകൾ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ സ്കൈ അത്ര ക്ലിയർ അല്ല, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അവിടെ കാണാമായിരുന്നു. രാവിലെ ചെറുതായിട്ടൊന്ന് കണ്ടായിരുന്നു, അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നമുക്ക് മഞ്ഞ് മലകൾ ഇങ്ങനെ കാണാൻ പറ്റും ആ ഭാഗത്ത് ഇങ്ങനെ. ദൈവം ഇങ്ങോട്ട് കയറുന്നതിൻ്റെ ഇവിടെ കണ്ടോ, നമ്മൾ പണ്ടത്തെ വീടിനൊക്കെ ഉണ്ടാവില്ലേ അങ്ങനത്തെ ഒരു ഗേറ്റ് സെറ്റപ്പ് ആട്ടോ. ഇതിങ്ങനെ വലിച്ച് അങ്ങോട്ട് കയറ്റി വെക്കാം, അതുപോലെ വലിച്ച് ഇങ്ങനെ അടയ്ക്കാം. കണ്ടല്ലേ, അതുപോലെ രാവിലെ നമുക്ക് ചായ കിട്ടി. ഈ സൺറൈസും കണ്ട് ചായ കുടിക്കാൻ വേറെ രസം തന്നെ ആട്ടോ.
അപ്പോൾ അതെ സമയം 9 മണി ആയിട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പറഞ്ഞത് ഇവിടെ ട്രക്കിംഗ് ഉണ്ട്, അതുപോലെ താഴെ ഇവരുടെ ഒരു വില്ലേജ് ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ഇതിൻ്റെ ഓണർമാരിൽ ഒരാൾ, ഓണർ ഇവിടെ ഉണ്ട്, ഡേ പങ്കജ്. നമ്മൾ ഇന്നലെ ശുഭത്തിനെ കണ്ടായിരുന്നു. ശുഭം രാവിലെ ഡൽഹിക്ക് പോയി. ആ ശുഭത്തിൻ്റെ ചേട്ടനാണ്, ബ്രദർ. യു ആർ ദ ബ്രദർ ഓഫ് ശുഭം. ഓക്കെ, ജസ്റ്റ് എക്സ്പ്ലെയിൻ അബൌട്ട് ദ ജാക്ക് പഹാടി. എനിത്തിങ് Yeah, Jack Pahadi Homestay is located near to Lansdowne. It's a bit place. Okay. And you can see the scenery beauty today. The view is not clear that much. Okay. Naan parney le ivadu nokkiya namukku avada manju malagale kaanam. It's a bit place actually. Okay. And it's like you can see the whole mountain range from here, like glacier range of Uttarakhand from here. Okay. So it's beautiful. Okay. And now where are we going? We are going on down part. Okay. Actually, is that the village? Yeah, exactly. Okay. And there we are doing some eco projects. Okay. So we are renovating the village. Okay. And making it a homestays. Okay. Just wait. ഇവരിപ്പോൾ ഇവിടെയുള്ള ഹോം സ്റ്റേ പോലെ തന്നെ താഴെ ഇവരുടെ പഴയ ഇവർ പണ്ട് താമസിച്ച ഒരു വില്ലേജ് ഉണ്ട്. അവിടെ പഴയൊരു വീടൊക്കെ ഉണ്ട്, അത് അവർ റിനോവേറ്റ് ചെയ്തിട്ട് അതൊരു ഹോം സ്റ്റേ പോലെ. അതുപോലെ ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാൻ പോകാം. രണ്ട് ഓപ്ഷൻ ഉള്ളത്, ഒന്ന് നമുക്ക് വില്ലേജ് അല്ലെങ്കിൽ ട്രക്കിംഗ്. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് മേലെ കയറി കഴിഞ്ഞാൽ ആ മഞ്ഞുമലകൾ മൊത്തം കാണാൻ പറ്റും. അപ്പോൾ അതിപ്പോൾ സ്കൈ ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിന് പോകുന്നില്ല. തൽക്കാലം നമുക്ക് താഴെ വില്ലേജ് പോയി കണ്ടിട്ട് വരാം. അതുപോലെ ഹോം സ്റ്റേ ഇത് ഇതാട്ടോ. ഓക്കെ, വി ക്യാൻ ഗോ. താഴേക്ക് നമുക്ക് നടന്ന് വേണേൽ പോവാം. നടന്ന് പോയി കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും, അതുകൊണ്ട് നമുക്ക് വഴിയുണ്ട്. പക്ഷേ വഴി പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക എന്നാണ് പറഞ്ഞത്. പറ്റുന്ന അത്രയും നമുക്ക് വണ്ടിയിൽ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ആ ടൗണ്ട്. നമ്മൾ ഇന്നലെ സ്കൂട്ടി ഇത് ഇതിനകത്താട്ടോ കയറ്റിട്ടേക്കുന്നത്. ഇത് വേറെ തന്നെ ഒരു കസിൻ്റെ എന്തോ ഷോപ്പോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇതേ വണ്ടീൻ്റെ സീറ്റ് ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ, തുടച്ച് വെച്ചേക്കാണ്. ഇനി അത് ഉണങ്ങിയിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി ഓടിക്കുകയാണ്, ക്യാമറ മൂപ്പറേ കൊടുക്കുകയാണ്, മൂപ്പര എടുത്തോളും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വാട്സ് എ നെയിം ഓഫ് ദ വില്ലേജ്? സില. സില, യാ സില ഡണ്ട. ഓക്കെ, സില എന്ന് പറയുന്ന വില്ലേജിലേക്ക് ആട്ടോ നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. രാവിലെ തന്നെ നമുക്ക് നല്ലൊരു ഓഫ് റോഡിങ്. ഈ റോഡ് കണ്ടോ, മൊത്തം പൊട്ടുപൊളി. ഇത് പുതിയതായിട്ട് ഉണ്ടാക്കുന്ന റോഡാട്ടോ ഈ താഴെ ഈ വില്ലേജിലേക്ക്. അതുകൊണ്ട് ഫുള്ള് കല്ലും മണ്ണും ഒക്കെയാണ്. നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ട് രാവിലെ തന്നെ നല്ലൊരു ഓഫ് റോഡായിരുന്നു. ഇനി തിരിച്ച് കയറാൻ നേരത്താണ് വീട്, ഏകദേശം 1.5 മണിക്കൂർ എടുത്തു താഴെ എത്താൻ. അപ്പോൾ നമ്മുടെ പങ്കജിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത് താഴെ, കണ്ടല്ലേ. ഇത് ഒരു വില്ലേജ് ഏരിയ ആണ്. ഇവിടെ പഴയ തരത്തിലുള്ള കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരിവിടെ ഒരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം താഴോട്ട് ഇറങ്ങി. നമ്മളിപ്പോൾ വന്നത് വേർ ഈസ് അവർ ഹോം സ്റ്റേ? ഓക്കെ, ഈ മലേൻ്റെ മുകളിലാട്ടോ നമ്മളിപ്പോൾ അതിൻ്റെ താഴെ എത്തി. ഓക്കെ, വി ക്യാൻ ഗോ ആൻഡ് സീ സം. എന്തായാലും നോക്കട്ടെ, നമ്മളിതുപോലെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചിരണം, അപ്പോഴാണ് നമുക്ക് ഓരോരോ അടിപൊളി കാഴ്ചകൾ കിട്ടുക. വെറുതെ ടൂറിസ്റ്റായിട്ട് വന്ന് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഇഷ്ടംപോലെ സ്ഥലത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ട്രഡീഷണൽ രീതിയിലുള്ള വീടുകളൊക്കെ. അതേപോലെ തന്നെ സംഭവം കേട്ടോ ഇവിടെ. ഇവിടെ ഉള്ള വില്ലേജുകളിലൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഒന്നെങ്കിൽ മ്യൂളിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആൾക്കാർ ചുമന്നുകൊണ്ട് വരണം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഈ മല എന്താ പറയുക ഇതാക്കിയിട്ട് ഒരു വഴി റോഡ് താഴേക്ക് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായി കഴിയുമ്പോൾ ഇങ്ങോട്ട് വഴിയാവും. അപ്പോൾ ഇവർക്ക് ഇവിടെ ഹോം സ്റ്റേ വെച്ചാലും ഈ ആൾക്കാർക്ക് വണ്ടി കൊണ്ടാണെങ്കിലും ഇവിടം വരെ വരാം. അപ്പോൾ ഒരു 5-6 മാസത്തിനുള്ളിൽ ആ റോഡ് നല്ല ക്ലീൻ ആയിട്ട് സെറ്റാവും. അപ്പോൾ ഇവിടെ പൊളിഞ്ഞു പോയ പഴയ വീടുകളൊക്കെ കാണാട്ടോ. ഇതൊക്കെ കല്ല് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഓർഗാനിക് ഫാമിംഗ് വി ഹാവ്. ഓക്കേ, വാട്ട് യു ആർ ഫാമിംഗ് ഹിയർ? It's like regular vegetables and some are exotic vegetables here. Okay. ഇവിടെ ഇവരുടെ കൃഷി ചെയ്യുന്നത് കാണാട്ടോ. These are the houses actually. Okay, and these are the traditional. Yeah, this is the ancient architect of. Okay, how much old it is around? It's like more than 150 years. Okay. Yeah. ഏകദേശം 150 വർഷങ്ങൾ പഴക്കമുള്ള വീടുകളാട്ടോ. ദേ ഇതുണ്ടോ? പക്ഷെ ഇവിടെ ആളുകൾ താമസിക്കുന്നില്ല കേട്ടോ. മുകളിലെ സെയിം കല്ല്, അതുപോലെ ആ മണ്ണ്, ഉള്ളിൽ ഫുള്ള് കല്ലാട്ടോ. നമ്മളിതൊക്കെ സ്ഥിരം കണ്ടതാണ്. അവരുടെ വീടിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടോ, ഡോറൊക്കെ തടി കൊണ്ടാട്ടോ. യു ആർ മേക്കിംഗ് ദീസ് ഹൗസസ് ടു ഹോം സ്റ്റേ ഓർ യു ആർ എക്സാക്ട്ലി ദിസ്? യാ, ദീസ് ഹൗസസ്. ഓക്കെ, പുള്ളിക്കാരന് ഈ വീടുകളാണ് ഹോം സ്റ്റേ ആക്കി മാറ്റാൻ പ്ലാൻ ഉള്ളത്. ഓ, ഇതിലൊക്കെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ. ഓക്കെ, ദിസ് ഇസ് ദ പാർട്ട് വേർ വി ആർ ഡൂയിങ് ഫാമിംഗ് ഓൾസോ. ഓക്കെ, ലോട്സ് ഓഫ് വെജിറ്റബിൾസ് ആർ ദിയർ. ആ, കാബേജ്, റാഡിഷ്. ഓക്കെ, സോ മെനി തിങ്സ് ആർ ദിയർ. ഓക്കെ, കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഫുള്ള്. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും, ജൂൺഗിരി ചെന്നാലും അവിടെയും അവർ ഓർഗാനിക്. ഇവിടെയുള്ള ഹോം സ്റ്റേകളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഫാം ചെയ്യും. അതുപോലെ ഇത് അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട് കേട്ടോ.
Is it a temple? Yeah. Okay. It's a temple, Devi's temple. This is the way to trekking? Yeah, this is the trekking way. Or to up? You go up there. Okay. Yeah. ദേ അതിലെ ഒരു വഴി കാണാം. ആൾക്കാർ നടന്ന് വില്ലേജിൽ നിന്ന് പോകുന്ന വഴിയാട്ടോ. ഇതായിരിക്കും ഏറ്റവും എളുപ്പമുള്ള വഴി. പക്ഷെ നല്ല കയറ്റം കയറണം. ആ മലേൻ്റെ മുകളിലെത്തണം. ഓക്കെ. ഇവിടെ പണിക്കാർ താമസമുണ്ട് കേട്ടോ. ഇവിടെ കുക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ക്യാൻ ഐ ഗോ ഇൻസൈഡ്? ഇതാണ് സംഭവം. ചെറിയ ബിൽഡിംഗ് കേട്ടോ. വലിയ ഹൈറ്റ് ഒന്നുമില്ല. മുകളിൽ തടിയാണ്. ഇതുണ്ടോ? ഫുള്ള് മണ്ണാണ്. മണ്ണ് കൊണ്ട് തേച്ചുണ്ടാക്കിയതാ. ഇങ്ങനത്തെ വീടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ തണുപ്പ് കാലത്ത് ഉള്ളിൽ നല്ല ചൂടായിരിക്കും. അതുപോലെ സമ്മറിൽ ഉള്ളിൽ അത്യാവശ്യം തണുപ്പുമായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ വീടുകളുടെ എല്ലാം സ്ട്രക്ചർ. അവരുണ്ടാക്കുന്നത് അങ്ങനെ പണ്ടത്തെ ആൾക്കാർ ഉണ്ടാക്കിയതാ. ഇതൊക്കെ ഉണ്ടല്ലേ. പുള്ളി പറഞ്ഞ പോലെ 150 വർഷം പഴക്കമുള്ള വീടാട്ടോ. പുള്ളി മൊത്തം കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് അടുക്കി വെച്ചേക്കുന്ന കണ്ടില്ലേ, ചെറിയ കല്ലുകളും. ഇതൊരു സ്റ്റെപ്പാണ് മേലേക്ക് കയറാൻ. ഇങ്ങനെ പുറത്തുനിന്നാട്ടോ സ്റ്റെപ്പ്. അതല്ല, അതിൻ്റെ ബാൽക്കണിയാണത്. അവിടെ രണ്ട് റൂമുണ്ട്. ബാത്റൂമൊക്കെ എവിടെ ആണോ? ബാത്റൂമൊക്കെ പുറത്തായിരിക്കും. ടോയ്ലറ്റൊക്കെ പണ്ടത്തെ അല്ലേ. ദേ ഇവിടെ ഒരു രണ്ട് റൂമുണ്ട് കേട്ടോ. ഇതും ഇവർ ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. Upper part, and this you can see the old ancient architect. Okay, full of wood. Yeah, wood, and there is in stone. Okay, outside, that's right. Outside there, and it's made up of mud and stone. Okay. It's totally new. This is like a room. Yeah, it will make a room. I will make a room. We will renovate it totally. Okay. Yeah, and then. Thaad ekka kalla ata. Ini poda kavere. മൊത്തം തടിയും ഇതൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഫുൾ സെറ്റപ്പാക്കി റൂമാക്കി പറ്റും. നമ്മൾ ഗംഗാടിലൊക്കെ പോയപ്പോൾ കണ്ടതാ. ഓക്കെ. ഓ, ഇതിൻ്റെ ഡോറും ഉണ്ടോ? കുനിഞ്ഞു വേണം കയറാൻ. ഓക്കെ. ഇവിടെ കണ്ടില്ലേ, താഴെ ഫുള്ള് മണ്ണ് തേച്ചിട്ട്. ഈസ് ഇറ്റ് മഡ് ഡോർ? മണ്. ഇവിടുത്തെ ഷെൽഫൊക്കെ കാണാം. അതുപോലെ അവിടെ ഒരു വിൻഡോ ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ റൂമാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ഇവിടെയൊക്കെ വന്ന് എന്തായാലും ഒരു സ്റ്റേ ചെയ്യണം. എന്തായാലും ഞാൻ വരും. ഇനി നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് ഒന്ന് ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്ത് ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഐ വിൽ കം ഹിയർ വെൻ യു വിൽ കംപ്ലീറ്റ് ദ ടോട്ടൽ വർക്ക്. ഇവിടെ ഇപ്പോൾ കൃഷി സാധനങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇവിടെ തന്നെ ഒരു കിച്ചനോട് പണിയും. ഗസ്റ്റുകൾക്ക് ഇവിടെ നിന്ന് തന്നെ ഫ്രഷ് സാധനങ്ങൾ, ഓർഗാനിക് സാധനങ്ങൾ തന്നെ പറിച്ച് കുക്ക് ചെയ്ത് കൊടുക്കുന്ന രീതി തന്നെ ആക്കും. ആ പുള്ളിക്കാരനെ പറ്റി ഞാൻ പറഞ്ഞില്ല. പുള്ളിക്കാരനേ ഐടി കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ഇവിടെ വന്ന് ഇങ്ങനൊരു സെറ്റപ്പ് തുടങ്ങിയത്. ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ വില്ലേജ് നമ്മൾ ടൗൺ വിട്ട് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ളവരെ കാണാൻ പറ്റുക. ഈ കാണുന്നതൊക്കെ ബീൻസാണ് കേട്ടോ. ഇവിടെ ഇവരെ ഒരു ചെറിയൊരു പൂൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് വരുന്ന ഗസ്റ്റുകൾക്കും യൂസ് ചെയ്യാം, അതുപോലെ ഇവിടെ കൃഷിക്ക് വേണ്ട വെള്ളം എടുക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പുറത്തെ കണ്ട് ഒരു സ്ട്രീമുണ്ട്. അതിൽ നിന്ന് അവർ ഇങ്ങോട്ടൊരു കണക്ഷൻ കൊടുത്തിട്ട് നാച്ചുറൽ വെള്ളം തന്നെ ഇതിനകത്ത് വരുന്ന പോലെ ആക്കി എടുക്കും. ഉണ്ടല്ലേ, അപ്പോൾ ഈ കൃഷിക്കുള്ള വെള്ളം ഇവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം. വാട്ട് ലാംഗ്വേജ് യു ആർ സ്പീക്കിംഗ്? ഇറ്റ്സ് ഗഡ്വാലി. ഗഡ്വാലി. ഇവരിപ്പോ സംസാരിച്ച ഭാഷയും കണ്ടില്ലേ, ഗഡ്വാലി ആട്ടോ. നേറ്റീവ് ലാംഗ്വേജ്. ഇവിടെ ലോക്കൽസ് എല്ലാം സംസാരിക്കുന്നത് അവരുടെ ലാംഗ്വേജിലായിരിക്കും. അതിൽ തന്നെ പല സ്ഥലത്തോട്ട് എത്തുമ്പോൾ പല രീതിയിലുള്ള ഗഡ്വാലി ലാംഗ്വേജുള്ള ആട്ടോ, നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ നമ്മൾ ഇവരുടെ ബാൽക്കണിയിലേക്ക് കയറിട്ടോ. മേളത്തെ ഇവരുടെ ഈ ബിൽഡിംഗിൻ്റെ ഉള്ളിൽ. വാട്സ് ദ മിൽ? ഓക്കെ. യൂസ് ടു ഗ്രൈൻഡ് ഗ്രെയിൻസ് ഫ്രം ഹിയർ. വി ജസ്റ്റ് ഗ്രോ ദിയർ ഇൻ സ്റ്റോർ ആൻഡ് ഹൗസ്. വി വിൽ പുട്ട് ഹിയർ ആൻഡ് ജസ്റ്റ് വി ആക്ച്വലി വൺ സ്റ്റോൺ ഈസ് മിസ്സിംഗ് ഇൻസൈഡ് ഇറ്റ്. ഓക്കെ, വി വിൽ, യു വിൽ റൊട്ടേറ്റ് ദിസ്. യാ, റൊട്ടേറ്റ്. ഓക്കെ, ആൻഡ് ഇറ്റ് വിൽ കം ഡൗൺ ഹിയർ. ഓക്കെ, ബൈ ദിസ് പാർട്ട്, ദിസ് പാർട്ട്. ഇത് കണ്ടല്ലേ. യാ, വേറെ. സോ ദിസ് ഈസ് ദ വൺ ഓഫ് ദ ആൻഷ്യന്റ് ടെക്നോളജി വി യൂസ്ഡ്. ഓക്കെ. ഓക്കെ. In mountain areas. Okay. And in Kerala, we are using like this. Yeah. I understand. So this is, and we use to make the butter. We use this part. This part. You use by. Okay. There's a big what do you call? Made of a, it's made of a wood. Okay. It's like big this piece of wood. In the hole from the inside. You will rotate like. Yeah. This. I know. This kind of things. For grinding. Yeah. Things. Okay. Yeah.
this area we use for to store something. Okay. Like because in old time, in ancient time, we don't have a storage. Okay. Like nowadays, uh-huh. we have lockers and all this stuff, na. Uh-huh. So before that, we used to this part. Yeah, I we know. Use some this kind of wood here, uh-huh. and we will put all the things. We will call it as machi. Yeah, yeah, yeah. Machi. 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 No, Kerala it's machi. Mach. Okay. ഇവിടെ ഇവരുടെ മച്ചാട്ടോ അത് ഇവിടെ അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിലാണ് ഇവർ സാധനങ്ങളൊക്കെ വെക്കുന്നത് അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ സോ വി കോൾ ഇറ്റ് ഡേപ്പർ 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 യാ ഇൻ ഹിന്ദി ഓർ ഗഡ്വാലി നോ ഇൻ ഗഡ്വാലി ഗഡ്വാലി യാ ഇൻ ഗഡ്വാലി വി കോൾ ഇറ്റ് ഡേപ്പർ ഡേപ്പർ യാ വിച്ച് ഈസ് ദ അബ പാർട്ട് വേർ വി സ്റ്റോർ ദ തിങ്സ് വി കോൾ ഇറ്റ് ഡേപ്പർ ഓക്കേ നമ്മുടെ പങ്കജ് ജനിച്ചു വളർന്ന വീടാട്ടോ ഇത് ഇവർ ഈ വില്ലേജിലെ ആൾക്കാരായിരുന്നു പുള്ളിക്കാരൻ്റെ അച്ഛൻ ആർമിയിലാണ് അപ്പോൾ പിന്നീട് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെയായിട്ട് അങ്ങനെ പുറത്തു പോയി ജോലിയായി അങ്ങനെ പുറം ലോകമായിട്ട് ബന്ധമായി പിന്നെ അവിടുന്ന് മനസ്സിലാക്കി വില്ലേജിനാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ട് തിരിച്ചത് വില്ലേജിലേക്ക് തന്നെ വന്നേ അവരുടെ ലൈഫ് അങ്ങനെയാണ് എന്താല്ലേ അപ്പോൾ പുള്ളിക്കാരൻ ജനിച്ചു വളർന്ന വീടാട്ടോ ഇത് നമുക്കതൊന്ന് കാണാം പുള്ളിക്കാരൻ്റെ തറവാടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് Some people are living here actually. Okay. These are the rooms. ഇവിടെ റൂം ഉണ്ട് കയറുമ്പോൾ തന്നെ ഓ ഇതിൻ്റെ ഒക്കെ ടൂർ ഉണ്ടല്ലേ This is also room and this is one of the safety room here means like it's very cozy. Yeah. Okay. Like and this is the area you can go up there. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് അതുപോലെ ഇത് ഏറ്റവും ഇന്നർ പാർട്ടിലുള്ള റൂമാണ് ഇവിടെ കൂടുതൽ ചൂടും കാര്യങ്ങളൊക്കെ കിട്ടും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഇവിടാണ് ഈ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ കിടപ്പുണ്ട് സംഭവം എന്തായാലും നൈസാണ് അപ്പം ഇത് നമുക്ക് ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നെ ഈ വീട് അവരെന്തായാലും പുതുക്കി പണിയും കാരണം ഇത് ആകെ പോയി മൊത്തത്തിൽ പൊട്ടി പൊളിഞ്ഞു അതുകൊണ്ട് ഇവരത് പുതുക്കി പണിയാൻ പോവാം അപ്പോൾ ആ പുതുക്കി പണിതിന് മുന്നേ ഒന്ന് കണ്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നെ animals available here so many wild animals wild boar deer bucking deer okay and so many things are there this is forest yeah yeah this okay. forest area whole area okay rajaji national park no not rajaji it's come into under the landstone division area landstone okay. yeah yeah ദേവരാ തറവാടിൻ്റെ മുകളിലത്തെ ഫ്ലോർ ആട്ടോ നമുക്ക് ഉള്ളിലൂടെ മേലേക്ക് വരാൻ പറ്റും അതുപോലെ പുറത്തു നിന്ന് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് കയറാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് this is kitchen yeah it's before it was a kitchen okay ഇതാണ് ഇവരുടെ അടുക്കള ഇപ്പൊ ഒന്നുമില്ല പണ്ടത്തെ അടുക്കള കേട്ടോ സ്ലാബ് ഒക്കെ ഉണ്ട് അപ്പൊ നമുക്ക് വേറെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെയും കയറാം പുറത്തുനിന്ന് ഓക്കെ ഇവിടെ ഇവിടെ ആ റോഡിന്റെ പണി നടക്കുന്ന ആൾക്കാരുണ്ട് അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവിടെ അതിന്റെ ആൾക്കാരൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് അതാണ് ദേ ഇവിടുന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയാൽ നേരെ മുന്നിൽ കാണുന്ന കാഴ്ചയാണല്ലോ ഓളി ഓക്കെ യു ഹാവ് ദ ഡോർ ഓഫ് ദ ഇവിടെ നിന്നാണ് താഴേക്ക് ഇറങ്ങുന്ന ആ സ്റ്റെപ്പ് ഉള്ളത് ഓ കല്ല് ഓക്കെ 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 ലീവ് ഇറ്റ് ഓക്കെ അത് കല്ല് വെച്ചിട്ട് അടച്ചേക്കാണ് ആ താഴോട്ട് ഉള്ള ഗ്യാപ്പ് എനിക്ക് പറഞ്ഞാൽ ഇത് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മൾ ലാൻഡ് സ്റ്റോണിലേക്ക് വന്നത് അതേതായാലും അടിപൊളിയായി നമ്മൾ അതുകൊണ്ട് ജസ്റ്റ് ലാൻഡ് സ്റ്റോണോട് ഒന്ന് കവർ ചെയ്തെന്നുള്ളൂ അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ ആ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടി നടന്ന് കാണാം എന്നേ ഉള്ളൂ ഉള്ളിലേക്ക് പോകണം ലാൻഡ് സ്റ്റോൺ പണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു പക്ഷെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് ഒരു എന്താ പറയുക സ്വസ്ഥത ഇല്ലാത്ത സ്ഥലമായി എന്ന് വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുകയാണ് അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നവരൊക്കെ ഇതുപോലെ മെയിനായിട്ട് ഫോറിനേഴ്സൊക്കെ ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളാണ് നോക്കുക പണ്ട് ഉത്തരാഖണ്ഡ് വരുന്നവർ മെയിനായിട്ട് ലാൻഡ് സ്റ്റോണിലേക്ക് പോകുന്നത് കാരണം അത് അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ് ടൂറിസ്റ്റുകൾ കുറവുള്ള സ്ഥലമായിരുന്നു പക്ഷേ ഇപ്പോൾ അവിടെയും ടൂറിസ്റ്റുകളായി അപ്പോൾ ആൾക്കാരിപ്പോൾ ലാൻഡ് സ്റ്റോണിൽ നിന്നും ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളാണ് നോക്കുന്നത് അപ്പോൾ അങ്ങനെയാണ് ഇവരിവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലുള്ള ഒരുപാട് ഹോം സ്റ്റേകളുണ്ട് പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഋഷികേശിയിൽ നിന്ന് ലാൻഡ് സ്റ്റോണിലേക്ക് പോകുന്ന റൂട്ടിലാണ് പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് ഈ സ്ഥലങ്ങൾ ഫുള്ള് കാണാം ഇവിടെ ട്രക്കിങ്ങിന് പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഒരു രാത്രി ഉറങ്ങാനായിട്ടൊന്നും ആരും ഇവിടെ വന്ന് താമസിക്കരുത് ഇതുപോലുള്ള ഹോം സ്റ്റേകൾ കാരണം ഇതുപോലുള്ള സ്ഥലങ്ങൾ എവിടെ റൂം എടുത്താലും അവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാകും കാണാൻ നമ്മളെപ്പോലെ പുറത്തുനിന്ന് വരുന്നവർക്ക് കാണിക്കാൻ വേണ്ടി അവരുടെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാകും ഇവിടെ ഇപ്പോൾ എനിക്കൊരു 3 ദിവസം നിന്നാലും കാണാനുള്ള സ്ഥലങ്ങളുണ്ട് 3-4 പകൽ നിന്നാൽ കാണാൻ പറ്റും ഇവിടുത്തെ വില്ലേജും ഇവിടെ മലമുകളിലും ഒരുപാട് ട്രക്കിംഗ് സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും പക്ഷേ അതിനൊക്കെ നമ്മളിവിടെ സ്റ്റേ ചെയ്യണം ഇവിടെ സ്റ്റേ ചെയ്താലേ പറ്റത്തുള്ളൂ അപ്പോൾ നിങ്ങളും വരുമ്പോൾ ഈ മെയിൻ സിറ്റീസ് ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളൊക്കെ കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ശരിക്കും യൂസ്ഫുൾ ആകും കാരണം വേറെ ആർക്കും കിട്ടാത്ത കാഴ്ചകളാട്ടോ അതെല്ലാം
നമ്മളെന്തായാലും പങ്കജിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതുപോലെ ഇംഗ്ലീഷ് അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് ഹിന്ദി അറിയാത്തവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ പങ്കജിൻ്റെ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റൂട്ടിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂം എടുക്കാം, ഹോം സ്റ്റേയിൽ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ചെയ്യാം. അതാണ് ഇവിടെ നമ്മൾ പല സ്ഥലത്തും ദേവദാരുവിൻ്റെ മരങ്ങളാണ് കേട്ടോ കണ്ട പല വീടുകളും ഉണ്ടാക്കാൻ. ഇവിടെ ദേവദാരു ഇല്ല, ദേവദാരു വളരെ കുറവാണ്. ഇവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് തൂൺ പറഞ്ഞ മരമുണ്ട് ഇവിടെ. ദേ അവിടെ നിൽപ്പുണ്ട് ഒരു വലിയ മരം. ആ മരമാണ് ഇവിടുത്തെ വീടുകളിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ ഇവിടുത്തെ പൈൻ മരങ്ങളും യൂസ് ചെയ്യട്ടോ. ഇവിടുത്തെ ഇവർക്ക് ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഫോറസ്റ്റിൽ നിന്ന് മരം കിട്ടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പ്രശ്നമാണ്, ആരെങ്കിലും കംപ്ലയിൻറ്റ് ചെയ്താൽ അങ്ങനെയാണ്. This house is okay. And right now we are renovating it. Okay. And making it a like okay. eco village. Okay. അപ്പൊ ഇതാണ് ഒരു 30 വർഷം മുന്നേ വിട്ട വില്ലേജ് ആട്ടോ. ഇത് ഒരു ഇറ്റ്സ് ലൈക്ക് എ ഹോണ്ടഡ് പ്ലേസ്. Yeah, exactly. Now people are living and it's quite satisfying for me. Okay. Again we are seeing the people living here, working here. Okay. അപ്പൊ ദേ ഇപ്പോൾ ആൾത്താമസം ഇല്ലാത്ത, ഇപ്പോൾ ആളുകൾ താമസിക്കുന്നുണ്ട്, അവർ വർക്കേഴ്സാണ്. പക്ഷേ പൊതുവെ ആൾത്താമസം 30 കൊല്ലമായിട്ട് ആൾത്താമസം ഇല്ലാതെ ഇരുന്ന ഒരു വില്ലേജ് ആട്ടോ ഇത്. ആ വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന തടി ആട്ടോ ഇത്, ഇതുണ്ടല്ലേ പൈൻ തടികളാണിത്. ഇതൊക്കെ ഇവർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവച്ചേക്കുക. ഇതേ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ആ ഇനിയിപ്പോൾ ഈ റോഡ് തിരിച്ചും മേലേക്ക് കയറണം, അതാണ് ഇനി പാട്. ക്യാൻ വി ഗോ അപ്പ്? ഓക്കെ. ഇതേ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇവിടുത്തെ കല്ലൊക്കെ മാറ്റിയിട്ടാണ് പോയത്. അപ്പോൾ വീണ്ടും കല്ലുകൾ വന്ന് വീണേക്ക്, ഇതിൻ്റെ മുകളിൽ നിന്ന് കല്ലിങ്ങനെ ഉരുണ്ട് വീഴ്. അപ്പോൾ ഇതേപോലെ കല്ലൊക്കെ എടുത്ത് മാറ്റണം, എന്നാലേ വണ്ടി പോവുള്ളൂ കേട്ടോ. സംഭവം അടിപൊളിയേ. ഇനി ഇത് കയറി അവിടെത്താൻ ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ ഇതേ നല്ലൊരു ഓഫ് റോഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഇവിടെ ഹോം സ്റ്റേയിൽ തന്നെ വന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സംഭവങ്ങൾ? നമ്മൾ ആ സ്ഥലമൊക്കെ ഒന്ന് പോയി കണ്ടു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോയിൽ. ഇവിടുത്തെ സൺറൈസ്, ഇവിടുത്തെ ഹോം സ്റ്റേയും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ ഒരു ട്രക്കിംഗ് കൂടെ നടത്താൻ പോവുകയാണ്. ഇവിടെ വരുന്നവർക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ട്രക്ക് ചെയ്യാൻ. അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ പോകണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ സമയമുണ്ട്, ഇപ്പോൾ സമയം 11 മണിയായുള്ളൂ. നമുക്ക് ഒരു ട്രക്കിംഗ് കൂടെ നടത്തിയിട്ട് നമുക്ക് തിരിച്ച് ഋഷികേശിന് പോകണം, ജൂൺഗിരിയിലേക്ക് തന്നെ പോകണം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 2-2.5 മണിക്കൂർ മാക്സിമം എടുക്കും. അപ്പോൾ ഒരു 3 മണിക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് ട്രക്കിംഗ് കൂടെ നടത്തിയിട്ട് വരാം. ഇവിടുന്ന് ഈ ഒരു മല കയറി ഫുള്ള് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തെ മഞ്ഞു മലകൾ മൊത്തം കാണാം. പക്ഷേ ഇന്ന് കാണാൻ പറ്റത്തില്ല, അവിടെ ചെറുതായിട്ട് കാണാം കേട്ടോ, ചെറുതായിട്ട്. കാരണം മുകളിൽ സ്നോ വീണ് കഴിയുമ്പോൾ അവിടെ ആ ഭാഗത്തെ സ്കൈ ഒന്ന് ക്ലിയർ അല്ല ഉണ്ടാവും. അപ്പോൾ താഴെ നിന്നുള്ള വ്യൂ കുറയും. അപ്പോൾ അതാണ് പ്രശ്നം, മുകളിലോട്ടൊക്കെ നല്ല സ്നോഫാളാണ്. എന്തായാലും നമുക്ക് ആ മലേൻ്റെ മുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ട്രക്ക് ചെയ്യാം എന്ന് വെച്ചിട്ടാണ് മൂപ്പര് കൂടെ വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ജാക്ക് പഹാടിയിൽ നിന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയും ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓ പുള്ളി കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പ്രസാദമായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതാണ് ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.